എല്ലാവർക്കും നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടാണ് ആമസോൺ മഴക്കാട്. ആമസോൺ മഴക്കാട് എന്നാൽ മനുഷ്യനിർമ്മിതമായൊരു മഴക്കാടാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനാകുമോ? അവിടെ ജീവിച്ചിരുന്ന ആദിമ മനുഷ്യർ മഴക്കാടിനെ തങ്ങളുടേതായ അന്നവനമാക്കി മാറ്റുകയായിരുന്നു എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ ഈയിടെയായി കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ആമസോണിനെ പറ്റിയും അന്നവനം, അതായത് ഫുഡ് ഫോറസ്റ്റ് എന്താണെന്നുള്ളതിനെ പറ്റിയും നമുക്ക് കേൾക്കാം. സൗത്ത് അമേരിക്കയിലെ ആമസോൺ മഴക്കാടാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട്. അതെ, ഇന്ത്യയുടെ 2 ഇരട്ടെങ്കിലും വലിപ്പം വരും ആമസോണിന്. ഇടതൂർന്ന മരങ്ങളും കാട്ടരുവികളും എല്ലാം നിറഞ്ഞ ആമസോൺ മഴക്കാടുകൾ സന്ദർശിച്ച 16-ാം നൂറ്റാണ്ടിലെ സ്പാനിഷ് നാവികർ അവകാശപ്പെട്ടിരുന്നത് അവിടെ കൂറ്റൻ നഗര സമുച്ചയങ്ങളും അവിടെ ജനലക്ഷങ്ങളും തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണെന്നുള്ളതായിരുന്നു. പക്ഷേ ഒരു 100 കൊല്ലത്തിന് ശേഷം പോയപ്പോൾ കണ്ട കാഴ്ച അവിടെ അതൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. യൂറോപ്യൻ നാവികരും യാത്രികരും എല്ലാം ചെന്നപ്പോൾ ആമസോൺ മഴക്കാടുകൾ സ്പാനിഷ് യാത്രികർ പറഞ്ഞ പോലെ ഒന്നും തന്നെ കണ്ടില്ല. എവിടെ മറഞ്ഞുപോയി ആ ലക്ഷക്കണക്കിന് ആളുകൾ? ലൈറ്റ് ഡിറ്റക്ഷൻ വഴി കാടുകൾ സ്കാൻ ചെയ്തപ്പോൾ അവിടെ നിലനിന്നിരുന്ന ഒരുപാട് നഗര സമുച്ചയങ്ങളും മറ്റും കാണാനിടയായി. അങ്ങനെ ഉണ്ടായിരുന്ന ആ നഗര സമുച്ചയങ്ങൾ പിന്നീട് മൺമറഞ്ഞു പോവുകയും അവയെല്ലാം കാടിൻ്റെ അകത്തായി പോവുകയും ചെയ്തു. അതുമാത്രമല്ല, തെളിവുകൾ അവശേഷിപ്പിക്കാതെയുള്ള ജീവിതമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ആമസോണിലെ ആദിമ മനുഷ്യർ ജീവിച്ചിരുന്നത്. ആമസോണിൽ കല്ലുകൾ കിട്ടാനും പാടായിരുന്നു. അതുകൊണ്ട് തന്നെ കല്ലുകൊണ്ടുള്ള അവരുടെ കെട്ടിടങ്ങളെല്ലാം മരങ്ങൾ കൊണ്ട് തീർത്തതായിരുന്നു. അവർ പോകുന്നതിനൊപ്പം തന്നെ അവരുടെ സ്മരണകളും മാഞ്ഞുപോയി. സ്പാനിഷ് നാവികർ അങ്ങോട്ട് കടന്നു വന്നപ്പോൾ അവർ പല മാറാവ്യാധികളും അവരുടെ കൂടെ കൊണ്ടുവന്നു. അരുവികളിലൂടെയായിരുന്നു അവരുടെ യാത്ര. അരുവികളുടെ കരയിൽ ഉണ്ടായിരുന്ന ആദിമ നഗരങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും സ്പാനിഷ് നാവികർ ചെല്ലുകയും പല മാറാവ്യാധികൾ അവർക്ക് കൊടുക്കുകയും ചെയ്തു എന്ന് വേണം കരുതാൻ. അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന ആമസോൺ മനുഷ്യർക്ക് ഒരു മാറാവ്യാധി എന്താണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ അവർ ഒന്നൊന്നായി മരിച്ചു വീണു. അവിടെ ബാക്കിയുണ്ടായിരുന്ന കാട്ടിൽ താമസിച്ചിരുന്ന ആദിമ മനുഷ്യരെ തുടർന്നു വന്ന യൂറോപ്യൻ നാവികരും യൂറോപ്യൻ യാത്രികരും എല്ലാം കൊന്നൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആമസോൺ വനാന്തരങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നത് അതാർക്കും വിശ്വസിക്കാൻ പോലും പറ്റാതെയായി. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുൻപ് നേച്ചർ ജേണലിൽ ഒരു പബ്ലിക്കേഷൻ വന്നു. കുറേയധികം ശാസ്ത്രജ്ഞർ പലയിടങ്ങളിലായി നടത്തിയ പരീക്ഷണങ്ങളായിരുന്നു അതിൽ. ഫൈറ്റോലിത്ത് എന്നറിയപ്പെടുന്ന സിലിക്കയുടെ ഒരു രൂപാന്തരം എല്ലാ ചെടികളിലും ഉണ്ടാവും. അത് മൺമറഞ്ഞുപോയ ചെടികളിൽ കണ്ടെത്തിയാൽ അത് കാർബൺ ഡേറ്റിംഗ് വഴി എത്ര നാൾ മുൻപുണ്ടായിരുന്നതാണെന്ന് കണ്ടുപിടിക്കാനാകും. ഈ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഫൈറ്റോലിത്തുകൾ പഠിച്ച ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് ആമസോൺ മഴക്കാടുകളിൽ കപ്പയും ചോളവും എല്ലാം 10,000 കൊല്ലങ്ങൾക്ക് മുൻപേ വന്നിരുന്നു എന്നുള്ളതാണ്. പലയിടത്തും ശാസ്ത്രജ്ഞർ മണ്ണിൽ കൂടിയൊരു ട്യൂബ് കടത്തി മണ്ണിന്റെ സാമ്പിളുകൾ എടുക്കാറുണ്ട്. ഏറ്റവും ആഴമുള്ളിടത്ത് ഏറ്റവും പഴക്കം ചെന്ന മണ്ണിന്റെ സാമ്പിളായിരിക്കും ഉള്ളത്. അങ്ങനെ എടുത്ത സോയിൽ കോർ സാമ്പിളുകളിലെല്ലാം തന്നെ പലയിനം ചെടികളുടെയും മരങ്ങളുടെയും എല്ലാം അവശിഷ്ടങ്ങൾ കണ്ടെത്താനായി. മനുഷ്യർ ഉപയോഗിക്കുന്ന പലതരം മൺചട്ടികളും മൺപാത്രങ്ങളും അതിൻ്റെയും അവശിഷ്ടങ്ങളെല്ലാം കണ്ടെത്താനായി. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരു കാര്യത്തിലേക്കാണ്. ആമസോൺ മഴക്കാടുകളിൽ യൂറോപ്യൻ നാവികർ പറഞ്ഞതിനേക്കാൾ മുൻപേ ലക്ഷോപലക്ഷം ആളുകൾ ജീവിച്ചിരുന്നു. ഒട്ടും വളക്കൂറില്ലാത്ത ആ മണ്ണിൽ ഇത്രയും വലിയൊരു ജനക്കൂട്ടം എങ്ങനെ നിലനിന്നു പോകുന്നു? അതാണ് അടുത്ത കണ്ടുപിടുത്തത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നത്. ടെറാ പ്രെറ്റ എന്നറിയപ്പെടുന്ന ആമസോൺ ബ്ലാക്ക് എർത്ത്, അതായത് ആമസോണിലെ ഏറ്റവും ഫലസമ്പുഷ്ടമായ മണ്ണ്, അതിൻ്റെ പേരാണ് ടെറാ പ്രെറ്റ. ടെറാ പ്രെറ്റ എന്ന് പറഞ്ഞാൽ കറുത്ത മണ്ണ് എന്നാണ് അർത്ഥം. ഈ കറുത്ത മണ്ണ് കാണപ്പെടുന്നത് ആമസോൺ മഴക്കാടുകളിൽ പലയിടങ്ങളിലായാണ്. ആമസോൺ മഴക്കാടിലെ മണ്ണ് ഒരു 10 മീറ്റർ താഴെ കുഴിച്ചാൽ കൂടിയും അതിൽ കാര്യമായി വളമൊന്നും കാണില്ല. ശക്തിയായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയും ഒഴുകി വരുന്ന വെള്ളവുമെല്ലാം അവിടെയുള്ള വളസമ്പത്തിനെയും എല്ലാത്തിനെയും അരുവികളിലേക്കും തടാകങ്ങളിലേക്കും മറ്റുമായി ഒഴുകിക്കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ആമസോൺ മഴക്കാടുകൾ കൃഷി ചെയ്യുക വളരെയധികം പ്രയാസമുള്ള കാര്യമാണ്. ടെറാ പ്രെറ്റ എന്നറിയപ്പെടുന്ന ഈ കറുത്ത മണ്ണ് ശാസ്ത്രജ്ഞർ പല സ്ഥലങ്ങളിലായി കണ്ടെത്തി. ആദ്യമൊക്കെ ഇതൊരു സ്വാഭാവികമായ പ്രകൃതിദത്തമായ ഒരു മണ്ണാണ് എന്നായിരുന്നു വിചാരിച്ചിരുന്നത്.
എന്നാൽ പിന്നീടുള്ള പഠനങ്ങളിൽ നിന്ന് മനസ്സിലായത് ഇത് മനുഷ്യനിർമ്മിതമായ ഒരു മണ്ണാണ് എന്ന് തന്നെയാണ്. കാരണം അതിൽ ഏറ്റവും കൂടുതൽ കാണപ്പെട്ടിരുന്നത് ചാരമാണ്. ആമസോൺ മഴക്കാടുകളിൽ ജീവിച്ചിരുന്ന ആദിമ മനുഷ്യർ പ്രകൃതിയെ പണ്ടേ മനസ്സിലാക്കിയിരുന്നു. ടെറാപ്രറ്റ കറുത്ത മണ്ണ്, ആമസോണിയൻ കറുത്ത മണ്ണ് എങ്ങനെയുണ്ടായി എന്നുള്ളതിന് 2 തിയറിയുണ്ട്. ഒന്ന്, സ്വാഭാവികമായ വളക്കൂറുള്ള മണ്ണ് ഉണ്ടാവുകയും അവർ ഈ മണ്ണ് കണ്ടെത്തുകയും അതിൻ്റെ സമ്പുഷ്ടത കൂട്ടാനായി അതിലേക്ക് അവരുടെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളും മത്സ്യങ്ങളും പക്ഷികളെയും എല്ലാത്തിനെയും ഭക്ഷിച്ച ശേഷം അവയുടെ എല്ലും മുള്ളും എല്ലാം അതിലേക്ക് ചേർക്കുകയും ആ മണ്ണിനെ ഒന്നും കൂടി സമ്പുഷ്ടതയിലേക്ക് നയിക്കുകയും അതിൽ അവർ കൃഷി ചെയ്തു പോരുകയും ചെയ്തു എന്നതാണ് ആദ്യത്തെ തിയറി. രണ്ടാമത്തെ തിയറി എന്ന് പറയുന്നത് അവ പ്രകൃതിദത്തമായി ഉണ്ടായതല്ല, പൂർണ്ണമായും മനുഷ്യൻ തന്നെ നിർമ്മിച്ചതാണ് എന്നുള്ളതാണ്. അതിൽ കാണുന്ന ചാരത്തിൻ്റെ അളവും ചാരത്തിൻ്റെ ഘടനയും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് അവർ തന്നെ വളരെ നിയന്ത്രിതമായ രീതിയിൽ തീയിടുകയും ആ തീ ആളിക്കത്തി ചാരമാവുന്നതിന് മുൻപേ അത് കെടുത്തുകയും അതിലേക്ക് പല ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാലാകാലങ്ങളായി ചേർത്ത് പോരുകയും ചെയ്തു. അങ്ങനെ അവർ തന്നെ ഉണ്ടാക്കിയ ഒരു കമ്പോസ്റ്റ് ചെയ്ത വളരെ വളക്കൂറുള്ള ഒരു മണ്ണാണ് ഈ ടെറാപ്രറ്റ സോയിൽ. ഇത് പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ അവരുടെ എല്ലാം വാസസ്ഥലങ്ങളോട് വളരെ ചേർന്നാണ് ഈ ടെറാപ്രറ്റ സോയിൽ കാണപ്പെടുന്നത്. ഒന്നല്ലെങ്കിൽ ടെറാപ്രറ്റ സോയിൽ ഉള്ളയിടത്തേക്ക് ഇവർ വാസസ്ഥലം അനുയോജ്യമായി തിരഞ്ഞെടുത്തതാവാം, ഇല്ല എങ്കിൽ വാസസ്ഥലങ്ങളോടടുത്ത് തന്നെ കൃഷിയിടങ്ങൾ വരുവാനായി അവർ ടെറാപ്രറ്റ സോയിൽ അവരുടെ വാസസ്ഥലങ്ങളോടടുത്ത് ചെയ്തതുമാവാം. പിന്നെ അന്നവനത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അന്നവനം എന്താണ്? അന്നവനം എന്ന് പറയുന്നത് പെർമാകൾച്ചറിലും റീജനറേറ്റീവ് സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ മെത്തേഡ്സിലും അഗ്രോ ഫോറസ്ട്രി മെത്തേഡ്സിലും എല്ലാം നമുക്ക് ചെയ്യാനാകുന്ന ഒന്നാണ്. അതിൻ്റെ തത്വം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് ഭക്ഷിക്കാൻ താല്പര്യമുള്ള, നമുക്ക് ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്ന, പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന, അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന, തടികൾ ഉണ്ടാക്കാൻ പറ്റുന്നവ, പ്രകൃതിദത്തമായ എണ്ണയും അങ്ങനെ പല രീതിയിലുള്ള മരങ്ങളും ചെടികളും എല്ലാം ഇടകലർത്തി വളർത്തുന്ന ഒരു സമ്പ്രദായത്തിനാണ് ഫുഡ് ഫോറസ്റ്റ് അഥവാ അന്നവനം എന്ന് പറയുന്നത്. അതെ, ആമസോൺ മഴക്കാടുകളുടെ 10% മനുഷ്യനിർമ്മിതമായ അന്നവനമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചിലയിനം ചെടികൾ മാത്രം ഒരു സ്ഥലത്ത് കൂടുതലായി കാണപ്പെടുന്നതിന് ഹൈപ്പർ ഡോമിനൻസ് എന്നാണ് പറയുന്നത്. ഈ പ്രതിഭാസം ആമസോണിൽ പലയിടങ്ങളിലായി, പ്രത്യേകിച്ചും ആമസോണിലെ ആദിമ മനുഷ്യരുടെ വാസസ്ഥലങ്ങൾക്ക് അടുത്തായി കാണപ്പെടുന്നു. അവിടെയും സോയിൽ കോർ സാമ്പിളുകൾ ശാസ്ത്രജ്ഞന്മാർ എടുത്തു. അവിടെയും കണ്ടത് മറ്റൊന്നുമല്ല, അവിടെ ആദ്യം ഉണ്ടായിരുന്നത് സിഡാർ, ഹെംലോക്ക് എന്നീ പറയുന്ന മരങ്ങളുടെ കാടായിരുന്നു. പക്ഷേ അവിടെ അതിനുശേഷം ഒരു ലെയർ സോയിൽ കോർ എടുത്താൽ ആ മരങ്ങളുടെ അവശിഷ്ടങ്ങളും അതിനുശേഷം കുറച്ച് ചാരവും അതിനുശേഷം പിന്നെ വൈവിധ്യമാർന്ന പല പല ചെടികളും മരങ്ങളുമാണ് കാണപ്പെടുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ അവിടെ വരികയും നിയന്ത്രിതമായ തീയിടൽ വഴി അവിടെയുണ്ടായിരുന്ന ആ ഒരു ആവാസ വ്യവസ്ഥ മാറ്റിമറിക്കുകയുമാണ് ചെയ്തത്. ഓർക്കണം, ഇപ്പോൾ ആമസോൺ മഴക്കാടുകളിൽ ചെയ്യുന്ന പോലെ നിയന്ത്രണമില്ലാതെയുള്ള തീയിട്ട് നശിപ്പിക്കലല്ല അന്ന് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അന്നുണ്ടായിരുന്നതിൻ്റെ വെറും 2% ആമസോണിയൻ മനുഷ്യർ മാത്രമേ ഇന്നവിടെ ബാക്കിയുള്ളൂ. അവർക്ക് പോലും അറിയില്ല അവരുടെ പൂർവികർ എന്താണ് ചെയ്തിരുന്നതെന്ന്. വളരെ കുറച്ച് അറിവുകൾ മാത്രമേ അവർ അവശേഷിപ്പിച്ചുള്ളൂ. പറഞ്ഞല്ലോ, അവർക്ക് പാറയുടെ ദൗർലഭ്യം മൂലം അവരുടെ കെട്ടിടങ്ങളും മറ്റും പണിതുകൊണ്ടിരുന്നത് മരത്തിൽ നിന്നാണ്. അവർ വളരെ പ്രകൃതിദത്തമായ ജീവിതമാണ് നയിച്ചിരുന്നത്. അതുകൊണ്ട് അവശേഷിക്കുന്നതും വളരെ കുറവായിരുന്നു. അവശേഷിക്കുന്ന കാര്യങ്ങളും ആചാരങ്ങളും എല്ലാം അവർ അവരുടെ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാൻ പല ഗുഹാചിത്രങ്ങളും പല ചിത്രവർണ്ണങ്ങളായും പല പാട്ടുകളായും കഥകളായും എല്ലാം അറിവ് പകർന്നു കൊടുത്തിരുന്നു. ഇപ്പോഴുള്ള ബാക്കിയുള്ള 2% ജനത ആ അറിവിൽ നിന്നാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു നിർത്തിയത് തീയിടുന്നതിൻ്റെ കാര്യമാണ്. ഇപ്പോഴത്തെ പോലെ അനിയന്ത്രിതമായ തീയിടലല്ല അന്നുണ്ടായിരുന്നത്. അന്ന് അവർ വളരെ കുറച്ച് സ്ഥലം മാത്രം തീയിടും. ആ തീയിട്ട സ്ഥലത്ത്
അവരുടെ കൊല്ലങ്ങളായിട്ടുള്ള അവരുടെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അവർക്കറിയാം, തീയിട്ട് കഴിഞ്ഞാൽ അവിടെ സക്സസീവ് റീഗ്രോത്ത് എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാവും. അതായത് തീയിട്ട് നശിച്ച ഒരു സ്ഥലത്ത് ഉണ്ടായി വരുന്ന ചെടികൾ ആദ്യത്തെ കൊല്ലം വ്യത്യസ്തമായിരിക്കും, രണ്ടാമത്തെ കൊല്ലം അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും, മൂന്നാമത്തെ കൊല്ലം വേറെ തരം ചെടികളും മരങ്ങളുമായിരിക്കും അവിടെ വരുന്നത്. ആമസോണിയൻ പൂർവികർക്ക് ഇതെല്ലാം അറിയാമായിരുന്നു. അവർ അങ്ങനെ നിയന്ത്രിതമായ തീയിടൽ വഴിയും അവർക്കാവശ്യമുള്ള പലതരം മരങ്ങളും ചെടികളും എല്ലാം അവർ ആ തീയിട്ട് നശിപ്പിച്ചതിന് ശേഷം അവിടെ ടെറാപ്രറ്റ സോയിൽ ഉണ്ടാക്കുകയും അവിടെ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. അതിനുള്ള തെളിവുകൾ ഇപ്പോൾ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പലയിനം മരങ്ങളുടെയും വ്യത്യസ്തമാർന്ന വെറൈറ്റികൾ അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അവർ ചോളമാണ് നട്ടിരുന്നതെങ്കിൽ നാം ഇപ്പോൾ ചെയ്യുന്നത് പോലെ, അതായത് യൂറോപ്യൻ കൃഷി സമ്പ്രദായമല്ല ഒരിക്കലും അവർ ചെയ്തിരുന്നത് എന്ന് വേണം നാം മനസ്സിലാക്കാൻ. അവർ ഒരു തരം ചെടിയല്ല വെച്ച് പിടിപ്പിച്ചത്, പലതരം ചെടികൾ, ഒരു ചെടിയുടെ തന്നെ പലതരം വെറൈറ്റികൾ. ഒരു ചോളമാണെങ്കിൽ പോലും അതിൻ്റെ എല്ലാം 12ഉം 14ഉം ഇനം ചോളമാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. അവർ ആ വിത്തുകളെ അവരുടെ തലമുറകളുടെ സമ്പത്തായി കരുതിപ്പോന്നു. അങ്ങനെ പലതരം ചെടികൾ, അവർക്കാവശ്യമുള്ള പലയിനം പയറുവർഗ്ഗങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, കുരുക്കൾ, പച്ചക്കറികൾ, പഴങ്ങൾ, നാരിനു വേണ്ടിയുള്ള മരങ്ങൾ, അങ്ങനെ പലയിനം പലതരം ചെടികളും മരങ്ങളുമാണ് അവർ അവിടെ വെച്ച് പിടിപ്പിച്ചത്. നാം ഇവരിൽ നിന്നെല്ലാം ഒരുപാട് പഠിക്കാനുണ്ട്. നല്ലയിനം മരങ്ങൾ അവർ അതിൽ നിന്നു തിരഞ്ഞെടുക്കുകയും കൂടി ചെയ്തിരുന്നു. കാട്ടിൽ പലയിടങ്ങളിലായി കാണപ്പെടുന്ന ഒരിനം മരത്തിൻ്റെ കായ്ക്ക് 1 ഗ്രാമാണ് തൂക്കമെങ്കിൽ ആമസോണിയൻ പൂർവികർ നട്ടുവളർത്തിയിരുന്ന അതേ മരത്തിൻ്റെ അവരുടേതായ ഇനത്തിന് 100 ഗ്രാം വരെ തൂക്കം വരും. കണ്ടില്ലേ, അവർ വളരെ നല്ല കർഷകരായിരുന്നു. പക്ഷേ മാറാവ്യാധികളും അവരുടെ ചോരക്കായി മുറവിളി കൂട്ടിയിരുന്ന യൂറോപ്യൻസും സ്പാനിഷുകാരും എല്ലാം വന്നതോടുകൂടി അവർ അവരുടെ ആർഭാടമായ നഗരജീവിതങ്ങളെല്ലാം തന്നെ വിട്ടു. അവരുടെ സമുച്ചയങ്ങളെല്ലാം കാട് കയറി. അതെല്ലാം വീണ്ടും മണ്ണിന് സ്വന്തമായി. അവർ അവരുടെ സംസ്കാരത്തിൻ്റെ കൊടുമുടിയിൽ നിന്ന് തിരിച്ച് വീണ്ടും കാട്ടിലേക്ക് ഇറങ്ങി. കാരണം അവർക്ക് അതൊരു പുതിയ കാര്യമല്ല. അറിവ് എന്ന് പറയുന്നത് എന്നും അവരുടെ സമ്പത്തായി തന്നെയുണ്ട്. ആ അറിവ് മതി അവർക്ക് വീണ്ടും തിരിച്ച് അവരുടേതായ ലളിതമായ ജീവിത രീതികളിലേക്ക് പോകുവാൻ. പറഞ്ഞുവല്ലോ, വെറും 2% മാത്രമാണ് ഇപ്പോൾ ആമസോണിലെ പൂർവികർ ബാക്കിയുള്ളത്. അവരിൽ പലരും ഇപ്പോഴും വളരെ മോഡേണായി കഴിഞ്ഞു. എന്നിരുന്നാൽ കൂടി അതിലും കുറച്ച് ശതമാനം ആളുകൾ സ്വന്തം പൂർവികരുടേതായ പല കൃഷിരീതികളും ജീവിത രീതികളും ഇപ്പോഴും അവലംബിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കിതിൽ നിന്ന് എന്താണ് പഠിക്കാനുള്ളത്? നാം ചുറ്റും തിരിഞ്ഞു നോക്കൂ. നമ്മുടെ കൃഷി, നമ്മുടെ സമ്പ്രദായം, നമ്മുടെ ജീവിത രീതികൾ, നാം ഇപ്പോൾ ചെയ്യുന്നതൊന്നും ശാശ്വതമായ കൃഷിരീതികളല്ല, പ്രകൃതിദത്തമായ കൃഷിരീതികളല്ല. നാം പലപ്പോഴായി കാണുന്നു, പല വാർത്തകളിലും കാണുന്നു, 10 ടൺ ചേനയും 10 ടൺ വെള്ളരിയും 10 ടൺ തക്കാളിയും എല്ലാം ഉണ്ടാക്കിയെടുത്ത പ്രഗത്ഭരായ കൃഷിക്കാർ പറയുന്നു, വാങ്ങിക്കാൻ ആളില്ല, എടുക്കാൻ ആളില്ല, നല്ല വില ലഭിക്കുന്നില്ല. എന്തുകൊണ്ട്? നമുക്ക് 1 ഏക്കറിൽ ഒരു 10 സെന്റിൽ ഒരു കുളം നിർമ്മിച്ച് അതിൽ കുറച്ച് മത്സ്യങ്ങൾ ഇട്ടിട്ട് ആ കുളത്തിൽ തന്നെ നമുക്ക് കുറച്ച് ആമ്പലും താമരയും ലെംനയും അസോളയും എല്ലാം ഇടകലർത്തി വളർത്താം. ഫിൽറ്ററും എയറേഷനും ഇല്ലാതെ നമുക്ക് മത്സ്യങ്ങളെ വളർത്താം. മത്സ്യങ്ങളെ നമുക്ക് ആവശ്യത്തിനായി എടുക്കാം, ഇല്ല എങ്കിൽ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ വരുമ്പോൾ നമുക്കവ വിൽക്കാം. ഈ വളർത്തുന്ന ചെടികളെ നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാം, നമ്മുടെ കോഴികൾക്ക് കൊടുക്കാം, പശുക്കൾക്ക് കൊടുക്കാം. ആ കിട്ടുന്ന വളം, ആ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ് കൊണ്ട് നമുക്ക് പച്ചക്കറികൾ നടാം, പല ഇനം പച്ചക്കറികൾ നടാം. ആമസോണിയൻ പൂർവികർ ചെയ്തതുപോലെ കപ്പയും ചോളവും പയറും അങ്ങനെ പല ഇനങ്ങൾ നമുക്ക് ചെയ്യാം. പല സമ്മിശ്ര കൃഷികൾ നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും ഇതെല്ലാം എത്ര കൂടുതൽ ഉൽപ്പാദിപ്പിച്ചാലും അതെല്ലാം നമുക്ക് തന്നെ ഉപയോഗിക്കാനും നമ്മുടെ ചുറ്റുപാടും കൊടുക്കുവാനും നമുക്ക് അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് വിൽക്കുവാനും എല്ലാം സാധിക്കും. മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വഴിയോരങ്ങളിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന തണൽ മരങ്ങൾക്ക് പകരം അവ പഴവർഗ്ഗങ്ങളും മാമ്പഴവും പ്ലാവും ഓറഞ്ചും എല്ലാം ആയിരുന്നെങ്കിൽ, അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിഷമടിക്കാത്ത പഴവർഗ്ഗങ്ങൾ കൊടുക്കാനാകുമായിരുന്നു. നമ്മുടെ പ്രകൃതിയിലെ അണ്ണാനും
കിളികളും കാക്കകളും കുയിലുകളും ഒന്നും പട്ടിണി കിടക്കില്ലായിരുന്നു. ഇനിയും സമയമുണ്ട്. ഇപ്പോഴും ആമസോണിന്റെ ഹരിതമായ ഹൃദയം ഭൂമിക്ക് വേണ്ടി തുടിക്കുന്നു. ആമസോണിലെ പൂർവികർ വെച്ചുപിടിപ്പിച്ച മരങ്ങളും ചെടികളും ഇന്നും അവിടെ നിലനിൽക്കുന്നു. അതെ, ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷവും അവർ ആ ആവാസ വ്യവസ്ഥയെ തഴുകിയും തലോടിയുമാണ് അതിനെ അവർക്കാവശ്യമുള്ള രീതിയിലേക്ക്, എന്നാൽ ആ പ്രകൃതിയെ ഒട്ടും നോവിക്കാത്ത രീതിയിൽ മാറ്റിയത്. അതുപോലെ തന്നെയാവണം നമ്മുടെ ജീവിതത്തിലെയും കൃഷിയിലെയും ഇടപെടലുകൾ. നമ്മുടെ ആവാസ വ്യവസ്ഥകൾ ഉണ്ടാക്കുന്ന വ്യതിയാനങ്ങൾ നമ്മുടെ ഭാവി തലമുറയിലേക്കും നമ്മുടെ തന്നെ ജീവിത രീതികളിലേക്കും പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് നാം എന്നും ഓർക്കണം. ആമസോണിലെ പൂർവികരെ പോലെ നമ്മുടെ പ്രകൃതിക്ക് ഭംഗം വരുത്താതെ, അതിൻ്റെ ഊർജ്ജസ്വലതയ്ക്ക് കോട്ടം വരുത്താതെ സുസ്ഥിരമായ കൃഷി രീതികൾ നമുക്ക് അവലംബിക്കാം. ഈ ലോക പരിസ്ഥിതി ദിനം നമുക്കതെല്ലാം മാറി ചിന്തിക്കാനുള്ള ഒരു വേളയാകട്ടെ. വരൂ, സൃഷ്ടിക്കാം നമുക്ക് അന്നവനങ്ങൾ. മാറ്റങ്ങൾ തുടങ്ങട്ടെ നമ്മുടെയെല്ലാം വീട്ടിൽ നിന്ന്, നമ്മുടെയെല്ലാം വീട്ടുവളപ്പിൽ നിന്നും, നമ്മുടെയെല്ലാം മനസ്സിൽ നിന്നും. നന്ദി, നമസ്കാരം.